ഒരു ബബ്ബായി പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ. ഒരു മുട്ടുമുട്ട് തന്നേ. ഒരു മുട്ടുമുട്ട് തന്നേ. ആ മൂക്ക് മൂക്ക് തന്നെ. മൂക്ക് മൂക്ക്. ആഹാ വെള്ളം വീഴും. വെള്ളം വീഴും. വെള്ളം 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 മാറി. ആവശ്യം വെള്ളം വീഴും. വെള്ളം വീഴും. ആവശ്യത്തിന് വെള്ളമാണ്. ആനി Digo, che, ni en el gol. വാ വാ. എച്ചും വൈയും നീയും പറഞ്ഞ അറിയാവോ? പഠിപ്പിച്ച എവിടെ മോളെ? വൈ എവിടെ? വൈ വൈ. ആ ഡി എവിടെ? ഡി. എച്ച് എവിടെ? എച്ച്. അയ്യോ ഇതെങ്ങനെ പഠിച്ചു? ഇതെങ്ങനെ പഠിച്ചാനീ? ഇതെങ്ങനെ പഠിച്ച്? അയ്യോ എന്ത് മണ്ണ്? എന്ത് എന്ത് കണ്ടു? L 0 1 A U 3 5 4 പറഞ്ഞേ പറഞ്ഞേ. കെ എവിടെ? കെ. എൽ എവിടെ? എൽ. സീറോ എവിടെ? സീറോ. ഇത് സീറോ. വൺ എവിടെ? ആ എ എവിടെ? യു എവിടെ? 3 എവിടെ? 3. ആ 3 എവിടെ? 5 എവിടെ? 4 എവിടെ? എ എവിടെ? എ എവിടെ? ആ ഇടിക്കാണല്ലോ.
സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്തോ? ഇവിടെ എവിടെ വെയിലാണ്, നീ പോരെ. വെള്ളം ഓഫാക്കിയനാ. ഓടിക്കോ ഓടിക്കോ. വെള്ളം വീഴും. എടി കൊച്ച നീ ഒന്ന് മാറടി, അച്ഛ കഴുകി വിടട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാറിക്ക് മാറിക്ക്, ദേഹം മുഴുവൻ നനയും. അയ്യേ നനഞ്ഞ്. തേക്ക് തേക്ക്, ക്ലീൻ ചെയ്തേ ക്ലീൻ ചെയ്തേ, വൃത്തിയാക്കിക്കേ. വരച്ച് കഴുകു, വരയ്ക്ക്. തേക്ക് തേക്ക്. നന്നായിട്ട് തേക്ക്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അച്ഛ വെള്ളം താ അച്ഛ. സോപ്പാണ് കണ്ണിലൊക്കെ വെച്ച് തേക്കുന്നു. ഇത് കണ്ണി വെച്ച് തേക്കുന്ന സാധനമല്ല, ഇത് വണ്ടി കയറിയുന്ന സാധനം കണ്ടോ. ഒഴിച്ചേ ഒഴിച്ചേ, കാറിനെ കുളിപ്പിച്ചേ, കാറിനെ കുളിപ്പിച്ചേ. വെള്ളം പോണു. ഇടി അങ്ങോട്ട് ഒഴിക്കടി. വര വര വര. വര വര, അച്ഛാ ഒഴിക്കട്ടെ. എനിക്ക് ബാക്കി സൂക്ഷിച്ച് സൂക്ഷിച്ച്, തൊടല് തൊടല്, അതിനകത്ത് തൊടല്. പ്ലെയിൻ പോണുണ്ടോ? പ്ലെയിൻ നോക്ക്. ടാറ്റ പറഞ്ഞ പ്ലെയിന്. ഉമ്മ കൊടുത്തേ പ്ലെയിന്. പ്ലെയിൻ എവിടെ എവിടെ പോയി പ്ലെയിൻ? ഓക്കെ ബൈ പറഞ്ഞേരെ. ഞങ്ങള് പോവാന്ന് പറഞ്ഞ. ABCD പറഞ്ഞേ. ടാറ്റാ നീ, ബൈ, see you.